ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ ആദ്യത്തെ യൂണിറ്റായ റെയിൻ ഓഫ് ലവ്, അതിലെ ആദ്യത്തെ സ്റ്റോറി ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ. ഇതിലെ എല്ലാ ആക്ടിവിറ്റീസുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പോയമാണ്, ദ ലിറ്റിൽ ബോയ് ആൻഡ് ദ ഓൾഡ് മാൻ. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് പോയം ഒന്ന് വായിച്ചു നോക്കാം. സെറ്റ് ദ ലിറ്റിൽ ബോയ്, സെറ്റ് ദ ലിറ്റിൽ ബോയ്, ലിറ്റിൽ ബോയ് പറഞ്ഞു, ചെറിയ ആൺകുട്ടി പറഞ്ഞു. സം ടൈംസ് ഐ ഡ്രോപ്പ് മൈ സ്പൂൺ, എൻ്റെ സ്പൂണ് ചിലപ്പോഴൊക്കെ താഴെ വീഴാറുണ്ട്. ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, താഴെ വീഴുക. സെറ്റ് ദ ലിറ്റിൽ ഓൾഡ് മാൻ, അപ്പോൾ വയസ്സായ ആൾ എന്ത് പറഞ്ഞു, ആ വൃദ്ധൻ പറഞ്ഞു, ഐ ഡൂ ദാറ്റ് ടു, ഞാനും അതൊക്കെ ചെയ്യാറുണ്ട്. ദ ലിറ്റിൽ ബോയ് വിസ്പേർഡ്, അപ്പോൾ ചെറിയ ബോയ് പറഞ്ഞു, ലിറ്റിൽ ബോയ് പറഞ്ഞു. വിസ്പേർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, വിസ്പേർഡ് എന്ന് പറഞ്ഞാൽ മെല്ലനെ പറഞ്ഞു, പിറുപിറുക്കുക, സ്വകാര്യം പറയുക. ഐ വെറ്റ് മൈ പാൻസ്, എൻ്റെ പാൻറ് നനയാറുണ്ട്. വെറ്റ് മൈ പാൻസ്. ഐ ഡൂ ദാറ്റ് ടു, ഞാനും അതൊക്കെ ചെയ്യാറുണ്ട്. ലാഫ്റ്റ് ദ ലിറ്റിൽ ഓൾഡ് മാൻ, അപ്പം വൃദ്ധൻ അതും പറഞ്ഞു ചിരിച്ചു. സെഡ് ദ ലിറ്റിൽ ബോയ്, ഐ ഓഫൺ ക്രൈ, ഞാനെപ്പോഴും കരയാറുണ്ട്. ദ ഓൾഡ് മാൻ നോഡഡ്, സോ ഡൂ ഐ, അപ്പോൾ ഓൾഡ് മാൻ നോഡഡ് എന്ന് പറഞ്ഞാൽ തലയാട്ടി, തലയാട്ടി പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെ. ബട്ട് വേസ്റ്റ് ഓഫ്, പക്ഷേ ഏറ്റവും പ്രയാസമുള്ളത്, സെഡ് ദ ലിറ്റിൽ ബോയ്, ഇറ്റ് സീംസ് ഗ്രോൺ അപ്സ് ഡോണ്ട് പേ അറ്റൻഷൻ ടു മീ, വലിയവരൊന്നും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് എനിക്ക് ഏറ്റവും വിഷമം. ഗ്രോൺ അപ്സ് ഡോണ്ട് പേ അറ്റൻഷൻ ടു മീ, മുതിർന്നവരൊന്നും എന്നെ ശ്രദ്ധിക്കുന്നില്ല, അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ എന്നെ ശ്രദ്ധിക്കുന്നില്ല. And he felt the warmth of wrinkled old hand. അപ്പോൾ അവനിക്ക് ആ വൃദ്ധൻ്റെ ചുളിവ് വീണ കൈ, റിങ്കിൾഡ് ഓൾഡ് ഹാൻഡ് എന്ന് പറഞ്ഞാൽ, റിങ്കിൾഡ് എന്ന് പറഞ്ഞാൽ ചുളിവ് വേണ്ട, ചുളിവ് വീണ, വൃദ്ധന്മാരുടെയൊക്കെ വയസ്സായവരുടെയൊക്കെ കൈ ചുക്കി ചുളഞ്ഞതായിരിക്കും, അതിനെയാണ് റിങ്കിൾഡ് ഓൾഡ് ഹാൻഡ് എന്ന് പറയാം. അപ്പം വയസ്സായ അവരുടെ ആ ചുളിവ് വീണ കൈ കൊണ്ട് ബാലൻ്റെ കൈ പിടിച്ചു, ആ ബോയുടെ കൈ പിടിച്ചു. ഐ നോ വാട്ട് യു മീൻ, നീ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി, സെഡ് ദ ലിറ്റിൽ ബോയ്. അപ്പോൾ ഈ ലിറ്റിൽ ബോയും ഓൾഡ് മാനും ഒരേ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്, രണ്ടുപേർക്കും ഒരേപോലുള്ള ദുഃഖങ്ങളാണുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ലെറ്റസ് റീവിസിറ്റ് ദ പോയം. ഓക്കെ, ഐഡൻറ്റിഫൈ ദ സിമിലർ ആക്ടിവിറ്റീസ് ഓഫ് ദ ബോയ് ആൻഡ് ദ ഓൾഡ് മാൻ ആൻഡ് റൈറ്റ് ദം ഡൗൺ. അപ്പം ബോയുടെയും ഓൾഡ് മാൻ്റെയും സിമിലർ ആക്ടിവിറ്റീസ്, ഒരേപോലുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് അത് നിങ്ങളോട് എഴുതാനാണ്. അപ്പം ദ ബോയ് ആൻഡ് ദ ഓൾഡ് മാൻ ഡ്രോപ്പ് സ്പൂൺസ്, എന്താണ് സ്പൂൺസ്, താഴെ വീഴാറുണ്ട്. വെറ്റ് പാൻസ്, വെറ്റ് പാൻസ് എന്ന് പറഞ്ഞാൽ ആ പാൻറ് നനയാറുണ്ട്. ആൻഡ് ഓഫൻ ക്രൈ, കരയാറുണ്ട്. ഇത് മൂന്നും അവർ ചെയ്യുന്നതാണ്. ദ ബോയ് ആൻഡ് ദ ഓൾഡ് മാൻ ഡ്രോപ്പ് സ്പൂൺസ്, വെറ്റ് പാൻസ് ആൻഡ് ഓഫൻ ക്രൈ. ഇനി അടുത്തത്, ഐ നോ വാട്ട് യു മീൻ, വൈ ഡസ് ദ ഓൾഡ് മാൻ സേ സോ, നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിയാം, എന്തുകൊണ്ടാണ് ഓൾഡ് മാൻ അങ്ങനെ പറയുന്നത്. ദ ബോയ് ആൻഡ് ദ ഓൾഡ് മാൻ അവോയ്ഡഡ് ബൈ എൽഡേഴ്സ്, ബോയും അതേപോലെ തന്നെ ഓൾഡ് മാനും എൽഡേഴ്സിനെ കൊണ്ട്, എൽഡേഴ്സ് അതായത് മുതിർന്നവർ അവരെ ശ്രദ്ധിക്കുന്നില്ല. സോ ഹി ഹോൾഡ്സ് ദ ബോയ്സ് ഹാൻഡ് ടു കംഫർട്ട് ഹിം, അതുകൊണ്ട് തന്നെ ബോയുടെ കൈ പിടിക്കുകയാണ് അവനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ഈസ് ദ ലിറ്റിൽ ബോയ് ഓർ ദ ഓൾഡ് മാൻ സാറ്റിസ്ഫൈഡ്, വൈ ജസ്റ്റിഫൈ യുവർ ഹാൻസം. ഇനി ലിറ്റിൽ ബോയും ഓൾഡ് മാനും സാറ്റിസ്ഫൈഡാണ്, അവർക്ക് നല്ല തൃപ്തിയുണ്ടോ, എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്. ബോത്ത് ആർ നോട്ട് സാറ്റിസ്ഫൈഡ്, രണ്ടുപേരും സാറ്റിസ്ഫൈ അല്ല. ദേ ഫീൽ ലോൺലി ആൻഡ് നെഗ്ലെക്റ്റഡ്, അവർക്ക് ഏകാന്തത ഫീൽ ചെയ്യുന്നു. അതേപോലെ നെഗ്ലെക്റ്റഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഉപേക്ഷിക്കപ്പെട്ടവരായിട്ട്, അവരെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നവർക്ക് തോന്നുന്നു. ദേ ഷെയർ ദേ സോറോ ആൻഡ് സീക്ക് കംഫർട്ട്, അവരുടെ ദുഃഖങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്ത് അതിൽ ആശ്വാസം കണ്ടെത്തുന്നു. ഇനി അടുത്തത് ആക്ടിവിറ്റി നോക്കാം. ലെറ്റസ്റ്റ് ലേണിലെ ആക്ടിവിറ്റിയാണ്. ദ ലിറ്റിൽ ബോയ് ഫെൽറ്റ് ദ വാംത്ത് ഓഫ് റിങ്കിൾഡ് ഓൾഡ് ഹാൻഡ്. ഹിയർ റിങ്കിൾഡ് ഓൾഡ് ഹാൻഡ് ഡിസ്ക്രൈബ്സ് ഓൾഡ് ഏജ്. റിങ്കിൾഡ് ഓൾഡ് ഹാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ, ചുക്കി ചുരുണ കൈ എന്താണ്, അതൊരു വയസ്സായവർ സൂചിപ്പിക്കുന്നതാണ്. ആൻഡ് ഫ്യൂ മോർ വേർഡ്സ് ഡിസ്ക്രൈബിങ് ഓൾഡ് ഏജ്, അപ്പം വയസ്സായതിനെ സൂചിപ്പിക്കുന്ന കുറച്ച് വേർഡ്സ് എഴുതാനാണ്. ഗ്രേ എയർ, നരച്ച മുടി. അതേപോലെ ലോസ് ഓഫ് ഹിയറിംഗ്, ചെവി കേൾക്കാത്ത അവസ്ഥ. പുവർ ഐസൈറ്റ്, കണ്ണ് കാണാത്ത അവസ്ഥ. ഷിവറിംഗ് ഹാൻഡ്സ്, വിറയ്ക്കുന്ന കൈകൾ. സ്ട്രെയിൻഡ് ബോഡി മൂവ്മെൻറ്റ്സിനൊക്കെ ഭയങ്കര പ്രയാസം. ലോസ് ഓഫ് അപ്പിറ്റൈറ്റ്, സ്ലീപ്നെസ്നെസ്, പുവർ ഹെൽത്ത്. ഇതൊക്കെ എന്താണ്,
ഓൾഡ് ഏജിനെ സൂചിപ്പിക്കുന്ന വേർഡ്സ് ആണ്. ഇനി അടുത്ത ആക്ടിവിറ്റി നമുക്ക് നോക്കാം, ഒരു കോൺവെർസേഷൻ ആണ്. പിക്ക് ഔട്ട് ലൈൻസ് ഫ്രം ദ പോയം ആൻഡ് റീ റൈറ്റ് ദം ഇൻ ദ ഫോം ഓഫ് എ കോൺവെർസേഷൻ. ലിറ്റിൽ ബോയ്, സംടൈംസ് ഐ ഡ്രോപ്പ് മൈ സ്പൂൺ. ഞാൻ ചില സമയത്ത് സ്പൂണ് താഴെ ഇറാറുണ്ട്. അപ്പോൾ ഓൾഡ് മാൻ എന്താ പറയുക, ഐ ഡു ദാറ്റ് സംടൈംസ്, ഞാനും അത് ചെയ്യാറുണ്ട്. ലിറ്റിൽ ബോയ്, ഐ വെച്ച് മൈ പാൻസ്, ഞാൻ എൻ്റെ പാൻസ് നനയ്ക്കാറുണ്ട്. ഓൾഡ് മാൻ, ഐ ടു ഡു ദാറ്റ്, ഞാനും അത് തന്നെ ചെയ്യാറുണ്ട്. ലിറ്റിൽ ബോയ്, ഐ ഓഫൻ ക്രൈ, ഞാൻ കരയാറുണ്ട്. ഓൾഡ് മാൻ, ഐ ഓൾസോ ഡു ദാറ്റ്, ഞാനും അത് ചെയ്യാറുണ്ട്. ലിറ്റിൽ ബോയ്, ഗ്രോൺ അപ്സ് ഡോണ്ട് പേ അറ്റൻഷൻ ടു മീ, മുതിർന്നവർ എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഓൾഡ് മാൻ, നോ യുവർ മൈൻഡ്, നിൻ്റെ മനസ്സ് എന്താണെന്ന് എനിക്കറിയാം. ഐ ക്യാൻ അണ്ടർസ്റ്റാൻഡ് യു, എനിക്ക് നിന്നെ മനസ്സിലായി. ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞത് യു റെയിൻ ഓഫ് ലവിലെ രണ്ടാമത്തെ ലെസണായ പോയത്തിലെ ഫുൾ ആക്ടിവിറ്റീസാണ്. ചെറിയൊരു പോയമാണ്, കുറച്ച് ആക്ടിവിറ്റീസേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തത് ഡിസ്കസ് ചെയ്യാനുള്ളത് മേക്കിംഗ് എ മാംഗോ പിക്കിൾ എന്ന ചാപ്റ്ററാണ്. അപ്പോൾ അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.